സാർ ഞങ്ങൾ ഓർമ്മയുണ്ടോ? ആ സുധീഷ് അല്ലേ? ഞങ്ങൾ മറന്നിട്ടില്ലല്ലോ സാർ. അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ അല്ലേ? സാർ ഞങ്ങളുടെ ദൈവമാണ് സാർ. എന്റെ അസുഖവും കാര്യങ്ങളൊക്കെ മാറ്റി തന്നോണ്ട്. അങ്ങനെയൊന്നും പറയല്ലേ. സർജറി കഴിഞ്ഞിട്ട് സാറിനെ ഒന്ന് കാണാൻ പറ്റിയില്ല. ഇപ്പൊ ഉറക്കമൊക്കെ നന്നായി. കണ്ടതിൽ വളരെ സന്തോഷം. ഇപ്പോ ഇവിടെ ഞാൻ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ സാറിനെ ഒന്ന് കാണാൻ പറ്റില്ല. സുഖമായിട്ടിരിക്കുന്നു സാർ? സുഖമായിരിക്കും. അതിന്റെ ഒരു പഴയ പേഷ്യന്റ് ആയിരുന്നു. അച്ഛനെ കണ്ടപ്പോ അവർക്ക് എന്തൊരു സന്തോഷ. ആ അങ്കിളിന് എന്തായിരുന്നു അസുഖം? അസുഖം അത് വളരെ രസകരമായൊരു അസുഖമാണ്. ഞാനൊരു മേജർ സർജറിയൊക്കെ ചെയ്തതാണ്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ്. ഇരിക്കെ കുറച്ചായല്ലോ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് സാറേ? എനിക്ക് ചെറിയൊരു പ്രോബ്ലം, സ്നോറിംഗ് ആണ്. അതിന് എക്സ്പേർട്ട് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നത്. തീർച്ചയായും കൂർക്കം വലിയല്ലേ, നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ ENT ഡോക്ടറെ ഒന്ന് കാണിക്കാം. പുള്ളി ഇതിൻ്റെ എക്സ്പേർട്ടാണ് കേട്ടോ, ഡോക്ടർ. ഞാനൊന്ന് വിളിച്ച് പറയാം. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ ഓക്കെ? ഓക്കെ അല്ലേ? ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് മോർണിംഗ്. ഞാനൊരു നമ്മുടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, സുധീഷ്, അറിയാലോ, നമ്മുടെ IDVI മാനേജർ. സാറ് വന്നിട്ടുണ്ട്. പുള്ളിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നുമില്ല, സ്നോറിംഗ് ആണ്. സാർ അതിൻ്റെ എക്സ്പേർട്ട് ആണല്ലോ. സാറൊന്ന് അവരൊന്ന് ഡീൽ ചെയ്യണം. ഞാൻ അങ്ങോട്ട് വിടാം. വിട്ടോളൂ, കുഴപ്പമില്ല, വിട്ടോളൂ, ഞാൻ നോക്കിക്കോളൂ. ഓക്കെ സാർ. അതെ, ശരി. ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് ചെന്നാൽ മതി. ഓക്കെ, ശരി. ഓക്കെ, നേരെ അങ്ങോട്ട് ചെന്നാൽ മതി. ഞാൻ ഷാജേട്ടനെ ഏർപ്പാടാക്കിയിട്ട് നേരെ അങ്ങോട്ട്. ശരി, ഷാജേട്ടൻ ഒന്ന് അവിടെ കൊണ്ടാക്കി കേട്ടോ. ഇപ്പം കുഴപ്പമൊന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നന്നായി കുഴപ്പമില്ല. കേൾക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ? കുഴപ്പമില്ല. ഓക്കെ, ശരി. അല്ല സാർ, ഞാൻ ഇനി എന്നാ വരണ്ടേ? ഒരു 3 മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. അതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. സാർ നേരത്തെ രഞ്ജിനൊക്കെ വിളിച്ചു പറഞ്ഞില്ലേ? എന്താ പ്രശ്നം? സാറേ, എനിക്ക് പ്രശ്നമുണ്ട് സാറേ. പക്ഷെ എന്റെ കൂർക്കമ്പനിയാണ് ഇവളുടെ പ്രശ്നം എന്നാണ് ഇവള് പറയണത്. അതൊരു സാധാരണ പ്രശ്നമല്ലേ? കൂർക്കമ്പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂർക്കമ്പനി, ഒരു രക്ഷയില്ല. അടുത്തവർക്കൊന്നും കിടക്കാൻ പറ്റത്തില്ല. എത്ര നാളായി ഇത്? സാറേ, കുറച്ചു നാളായി എന്നാണ് ഇവള് പറയണത്. എനിക്കറിയാം സാറേ, ഞാൻ പറയാം. അതെന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിപ്പം 8 മാസമായി. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഒരു 4 മാസമായിട്ട് ഒരു രക്ഷയില്ല. ഭയങ്കര കൂർക്കമ്പനിയാ. ഇപ്പൊ അയൽക്കാർക്കൊക്കെ നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇത് പലർക്കുള്ള പ്രശ്നമല്ലേ. കൂർക്കം വലിക്കുന്നവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവർക്കാണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. സാറേ, കൂർക്കം വലി കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് മാറ്റാൻ പറ്റുന്ന അസുഖമാണ്. അത് ഈ സ്നോറിങ് എന്ന് പറയുന്നത് വലിയ അസുഖ ആരോഗ്യ പ്രശ്നമൊന്നുമല്ല, പ്രത്യേകിച്ച് സിമ്പിൾ സ്നോറിങ്. അത് നമുക്ക് ഡയറ്റ്, വെയിറ്റ് കുറയ്ക്കുക, ഭക്ഷണത്തിലുള്ള നിയന്ത്രണം, എക്സസൈസ്, പിന്നെ മലന്ന് കിടക്കേണ്ട ചരിഞ്ഞ് കിടക്കുക, തലഭാഗം പൊക്കി വെക്കുക, ഇതൊക്കെ കൊണ്ട് നമുക്ക് മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതൊരു വലിയൊരു അസുഖമോ അല്ലെങ്കിൽ ഒരു രോഗപ്രശ്നമോ ഒന്നുമല്ല. സാർ ഇത് അത്ര സിമ്പിൾ അല്ല കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് കൂർക്കം വലി, ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞാനിപ്പം കൂടെ കിടക്കുന്നില്ല, ഞാനിപ്പോൾ അപ്പുറത്തെ റൂമിലാണ് കിടക്കുക, അതും ചെവിയിലൊക്കെ പഞ്ഞിയൊക്കെ വെച്ച് അങ്ങനെ കിടക്കുക. സാർ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടാവണേ? നമ്മൾ ഈ ശ്വാസം എടുക്കുന്നത് മൂക്കിൽ കൂടെ, ആ ശ്വാസം തൊണ്ടയിൽ കൂടെ ശ്വാസനാളം വഴി ലങ്സിലെത്തും, അങ്ങനെയാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മൂക്കിലോ അല്ലെങ്കിൽ തൊണ്ടയിലോ ഉണ്ടാകുന്ന തടസ്സമാണ്, ആ തടസ്സം എയർവേ റെസിസ്റ്റൻസ് ഉണ്ടാക്കും. അപ്പോൾ ശ്വാസത്തിന് ഒരു തടസ്സം ഉണ്ടാവുകയും കൂർക്കംവലി ഉണ്ടാവുകയും ചെയ്യും. കൂർക്കംവലി ഉണ്ടാകാൻ പ്രധാന കാരണം ഈ ഒബ്സ്ട്രക്ഷനാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവാം. പ്രത്യേകിച്ച് മൂക്കിൽ പാലത്തിൻ്റെ വളവ് അല്ലെങ്കിൽ മൂക്കിൽ ദശ വളരുക, പ്രത്യേകിച്ച് കുട്ടികളിലാണെങ്കിൽ ഈ അഡിനോയിഡ്സ് ഒക്കെ പ്രശ്നമുണ്ടാകും, മൂക്കടപ്പുണ്ടാക്കും. അതുപോലെ ടോൺസിൽസ്, വലിപ്പമുള്ള ടോൺസിൽസ്. പിന്നെ കുറച്ചുകൂടെയൊക്കെ ഏജൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒബീസിറ്റി ഉള്ളത്, ആൽക്കഹോളിക്ക് കണ്ടമാനം യൂസ് ചെയ്യുന്നവർക്ക്, ആൽക്കഹോളിക് ആയിട്ടുള്ളവർക്ക് ഈ മസിൽ ടോൺ കുറയും, തൊണ്ടയിലേക്കുള്ള മസിൽ ടോൺ കുറയും. അപ്പോൾ ഈ ഉറങ്ങുമ്പം ഇതൊക്കെ ലൂസാവും. പിന്നെ നമ്മുടെ ടങ്, നാക്ക്, അത് പുറകിലോട്ട് വീണു പോകും. അതൊക്കെ എയർവേ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാക്കും. ആ സമയത്താണ് ഈ ശ്വാസം എടുക്കാൻ പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ ഈ ടിഷ്യൂസൊക്കെ വൈബ്രേറ്റ് ചെയ്യും അല്ലാണ്ട്. ആ വൈബ്രേഷൻ കൊണ്ടാണ് നമ്മൾ ഈ കൂർക്കംവലി ശബ്ദം കേൾക്കുന്നത്. സാർ, ഈ കൂർക്കംവലി മറ്റ് രോഗങ്ങൾക്ക് കാരണമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ശരിയാണോ സാർ? അത് സാധാരണ കൂർക്കംവലി, അതായത് സിമ്പിൾ സ്നോറിങ് അല്ലെങ്കിൽ ഹാബിച്വൽ സ്നോറിങ് എന്ന് പറയും, അത് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാറില്ല, ആർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പക്ഷേ ചില കൂർക്കംവലി, അതായത് ഈ കൂർക്കംവലിക്കിടയിൽ ശ്വാസതടസ്സം ഉണ്ടാവും. അതൊരു പ്രാവശ്യമല്ല, റിപ്പീറ്റഡായിട്ട് നമ്മളൊരു 8 മണിക്കൂർ ഉറങ്ങുന്നുണ്ടെങ്കിൽ അതിൽ ഒരു 5 to 20 times ഒക്കെ വരുവാണെങ്കിൽ നമ്മൾ സ്ലീപ്പ് ആപ്നിയ ഇൻഡെക്സ് ഒക്കെ ഉണ്ട്. ശ്വാസതടസ്സം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആരോഗ്യ പ്രശ്നത്തിന് കാരണം. അതെന്തൊക്കെയാണ് സാർ? അത് ഈ കൂർക്കംവലി മൂലം നമുക്ക് ഉറക്കം ഒന്നാമത് ശരിയാവില്ല. അപ്പം ഡേ ടൈം ഭയങ്കര ക്ഷീണം ഉണ്ടാവും, ഡേ ടൈം സ്ലീപ്പ്നെസ്. നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് ഉറങ്ങിപ്പോകും. അപ്പോൾ പ്രത്യേകിച്ച് വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അത് വളരെ പ്രശ്നമുണ്ടാക്കും, അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ഹൈപ്പർ ടെൻഷൻ, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക്, പക്ഷാഘാതം, അത് ഇമ്പോർട്ടൻസ് വരെ ഉണ്ടാക്കാം. സാർ, ഇത് വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ചികിത്സ വേണം. അല്ല, നിങ്ങൾക്ക് ഈ ഉറക്കത്തിനിടെ ഇതിലൂടെ ശ്വാസം മുട്ട് വല്ലതും വരുന്നുണ്ടോ? ഓടിപ്പോട്ടൊക്കെ മസിലൊക്കെ വരുന്നിട്ട് സുധി, ഇതാണ് സാർ ഇപ്പോഴത്തെ വീട്ടിലെ അവസ്ഥ.
ഇതിപ്പോൾ ഡെയിലി ഇത് തന്നെയാണ്. ഇതെനിക്കൊരു ശീലമായി. അപ്പം ഞാനിപ്പോൾ വേറെ റൂമിലാണ് കിടക്കുന്നത്. അങ്ങനെ ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് മരിക്കുന്നതല്ലേ. പകൽ ഭയങ്കര ക്ഷീണമാണ്. ഒന്നിനും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുടുംബമൊക്കെ അതൊന്ന് കഴിയട്ടെ. നിങ്ങൾക്ക് ഈ തീറ്റ ഉറക്കം തീറ്റ തന്നെയുള്ള പരിപാടി. ആ വയറങ്ങ് പൊട്ടിപ്പോവും. തടി വെച്ചൊരു പഴുത്ത് കഷ്ടമാണ്. തടി വെച്ചൊന്ന് എന്താ അവസ്ഥ തടി. സുധി ഫുഡ് എടുത്തേ. സുധി ഓ ഇതൊക്കെ തന്നെയാണ് സാറേ സ്ഥിരം സംഭവം. ഇതിനിപ്പോൾ ഭയങ്കര കാര്യങ്ങൾ ആർക്കറിയാം. യെസ് യെസ് മോർണിംഗ്. സാർ ഇതൊന്ന് സൈൻ ചെയ്യാം. നോക്കട്ടെ കേട്ടോ. വേണം. ഒരു മിനിറ്റ്. അതെ തീർന്നു പോയല്ലോ. ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് വേണ്ട. ഇത് ഓക്കെ ഫൈനൽ എടുത്തോളൂ കേട്ടോ. ഓക്കെ. സാർ സാർ സോറി സാർ, രാത്രി ഉറക്കമൊന്നുമില്ലേ? 2 ദിവസമായിട്ടേ നല്ല ക്ഷീണം, അതൊന്ന് മയങ്ങിപ്പോയാ. കുറച്ച് ദിവസമായി സാറിന് നല്ല ക്ഷീണമുണ്ട്. ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കൂ. സാറിന് കാര്യമായ എന്തോ ഒരു കുഴപ്പമുണ്ട്. എനിക്കും അങ്ങനെ തോന്നി. ഫുള്ള് പ്രശ്നമാണ്. ഭാര്യയ്ക്കാണെങ്കിൽ എൻ്റെ കൂടെ കഴിയാൻ വയ്യാന്ന് പറഞ്ഞു. എന്തായാലും ഒന്ന് ഡോക്ടറെ കാണണം. ഇതിപ്പം വലിയ പ്രശ്നമായിരിക്കുക. എന്തെങ്കിലും ഒരു ചികിത്സ വേണം. നിങ്ങൾ പറഞ്ഞതിൽ നിന്നും വളരെ ഗൗരവമായിട്ടുള്ള ഒരു അസുഖമാണ് ഇദ്ദേഹത്തിനെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഗൗരവമുള്ള ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ പോലെ ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതിനെ കുറച്ച് പരിശോധന നമുക്ക് ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ എന്തിനും റെഡിയാണ് സാർ. ഓക്കെ, ഒരു കാര്യം ചെയ്യും. ഇങ്ങോട്ട് ഇരിക്കും, ഞാനൊന്ന് എക്സാം ചെയ്ത് നോക്കട്ടെ. അത് അങ്ങോട്ട് ഇരുന്നോ. ഓക്കെ.
അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വെയിറ്റ് കുറയ്ക്കുക. അതിന് ഭക്ഷണം ക്രമീകരിച്ചാലേ പറ്റുള്ളൂ. ഈ ഇടയ്ക്കിടയ്ക്കുള്ള ജങ്ക് ഫുഡ്സ് അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കും. പിന്നെ എക്സസൈസ് ചെയ്യണം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറേ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ആൽക്കഹോളൊന്നും ഉപയോഗിക്കില്ല. ആ ഓക്കെ, അപ്പം പ്രശ്നം വരുന്നില്ല. ആണെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. ഓക്കെ, അതൊക്കെ ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്, വ്യത്യാസം വരുന്നുണ്ടോയെന്ന്. എന്തായാലും ബുദ്ധിമുട്ടുണ്ട്, നന്നായി ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കി പരിശ്രമങ്ങളോട് ചെയ്തിട്ട് നമുക്ക് സ്ലീപ്പ് എൻഡോസ്കോപ്പി ചെയ്യണം, പോളിസോണോഗ്രാഫി ചെയ്യണം. എൻ്റെ റിപ്പോർട്ടിലൂടെ വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. അതിൻ്റെ ഒരു വഴിയുണ്ട്. അതായത് സിപാപ്പ് എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്. അത് നിർത്തി അത് നമ്മൾ ശരിക്കും മാസ്ക് വെച്ചിട്ട് കിടക്കുകയാണ്. പക്ഷേ പ്രശ്നം വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തുള്ള ആ മാസ്ക് വെക്കണം. അതാണ് എൻ്റെ ഒരു പ്രോബ്ലം. പക്ഷേ അത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂർക്കമ്പലി ഉണ്ടാവില്ല. അതാണ് എൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അത് വേണമെങ്കിൽ പെർമനൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് യൂസ് ചെയ്യാം. സർജറി ചെയ്യുന്നതാണ്. സർജറിയാണ് എൻ്റെ പെർമനന്റ് ക്യൂർ. അപ്പം അതുവരെ ഈ കൂർക്കമ്പലി കൺട്രോൾ ചെയ്യാനായിട്ട് സിപാപ്പ് ഉപയോഗിക്കാം. മനസ്സിലായില്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം സാധനം. ഓക്കെ, ഇതാണ് സിപാപ്പ് എന്ന് പറയുന്ന മെഷീൻ. സിപാപ്പ് എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് പോസിറ്റീവ് പ്രഷർ എയർവേ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊളാപ്സ് ചെയ്തിരിക്കുന്ന എയർവേനെ സെപ്പറേറ്റ് ചെയ്ത് നിർത്തും. ശ്വാസം നല്ല വായു ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് നമുക്ക് കണക്ട് ചെയ്യാം, സ്വിച്ച് ഉണ്ട്. പിന്നെ ഇതാണ് മാസ്ക് സിവർ. ഇത് നമ്മൾ മാസ്ക് പുറത്തിങ്ങനെ ഫിക്സ് ചെയ്താൽ ഇതുമായിട്ട് കണക്ട് ചെയ്യുക. ഇതിൻ്റെ ഇവിടെ കണക്ഷൻ ഉണ്ട്, ഇത് കണക്ട് ചെയ്യുക, ഇവിടെയും കണക്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് സാധനം. പക്ഷേ ഇത് വെച്ച് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു തുടക്കത്തിൽ. അത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ് ഇത്. നമ്മൾ സിപാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് തൽക്കാലം ഇത് ഉപയോഗിക്കും. കംഫർട്ടബിൾ ആണെങ്കിൽ ലൈഫ് ലോങ് യൂസ് ചെയ്യാം. പക്ഷെ അസുഖം മാറില്ല. വെക്കുന്ന സമയത്ത് കൂർക്കമ്പലി കുറയും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ള ക്യൂർ എന്ന് പറയുന്നത് സർജറിയാണ്. നമുക്ക് പ്ലാൻ ചെയ്യാം. അതുവരെ തൽക്കാലം ഇത് ഉപയോഗിച്ചു. ഓക്കെ ഓക്കെ, സിസ്റ്റർ ഒന്ന് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, ഓക്കെ സാർ, സർജറിക്ക് ഡേറ്റ് വന്നത് അതുവരെ നമുക്കിത് യൂസ് ചെയ്യാം. ഞാൻ നോക്കട്ടെ. ഒരു സിസ്റ്റർ നമുക്ക് ഓക്കെ, നമുക്ക് ഒരു 2 months കഴിഞ്ഞിട്ട് നമുക്ക് സർജറി ചെയ്യാം. ഓക്കെ, അതുവരെ തൽക്കാലം ഇത് ഉപയോഗിക്കും. ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ ശരി, ഓക്കെ, താങ്ക് യു സാർ. സുധി, പേടിയൊന്നുമില്ലല്ലോ? ചെറിയ സർജറിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പേടിയുണ്ടോ? പേടിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ശരി. ഓക്കെ, അപ്പോൾ ആൻറ്റിബയോട്ടിക് അത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, പനി ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ, അതിനെ റിപ്പീറ്റ് ചെയ്താൽ മതി കേട്ടോ. ആൻറ്റി ഡോക്ടർ വിളിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ റൂമിലോട്ട് മാറ്റാം. ഇപ്പം ഫ്ലൂയിഡ് പോകുന്നുണ്ട്. ഓർലി 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. വേറെ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് റൂമിലോട്ട് മാറ്റാം. കേസ് ഓക്കെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. അച്ഛൻ അന്ന് ആ സർജറി ചെയ്തില്ലായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഒരു പക്ഷേ അവരിപ്പോൾ ഡൈവോഴ്സായി. ഇപ്പോൾ അവരത് സന്തോഷമായിട്ട് ജീവിക്കുന്നു.